രണ്ടു വർഷം മുൻപ് നടന്ന രത്തൻ ടാറ്റയുടെ 84th ജന്മദിനാഘോഷം പങ്കെടുത്തത് ഒരേ ഒരാൾ. അദ്ദേഹത്തിനൊപ്പം കപ്പ് കേക്ക് മുറിച്ച് ജന്മദിനം ആഘോഷിക്കുന്ന രത്തൻ ടാറ്റ. ആരാണ് യുവാവ്? പല കോണിൽ നിന്നും ചോദ്യമുയർന്നു. ആ കഥ പറയും മുൻപ് മറ്റൊരു സംഭവം പറയാം. 2018 ചാൾസ് രാജകുമാരൻ രത്തൻ ടാറ്റയെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം നൽകി ആദരിക്കാൻ തീരുമാനിക്കുന്നു. ടാറ്റയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെ ആദരിക്കാൻ ബക്കിംഗ്ഹാം പാലസും ഒരുങ്ങി. എന്നാൽ പുരസ്കാര വിതരണത്തിന് പങ്കെടുക്കാൻ അസൗകര്യമുണ്ടെന്ന് അവസാന നിമിഷം ടാറ്റയുടെ അപ്രതീക്ഷിത ഫോൺ കോൾ. പങ്കെടുക്കാൻ സാധിക്കാത്തതിന് ടാറ്റ പറഞ്ഞ കാരണമാണ് പ്രധാനം. ഏറെ പ്രിയപ്പെട്ട ടാങ്കോ, ടീറ്റോ എന്നീ നായ്ക്കളിൽ ഒരെണ്ണത്തിന് തീരെ സുഖമില്ല. പരിചരണം ആവശ്യമാണ്. ഈ സാഹചര്യത്തിൽ അവയ്ക്കരികിൽ നിന്ന് മാറി നിൽക്കാനാകില്ല. പ്രിൻസ് ചാൾസിനോ സംഘാടകർക്കോ അത്ഭുതമൊന്നും തോന്നിയില്ല. കടുത്ത മൃഗസ്നേഹിയായ രത്തൻ ടാറ്റയ്ക്ക് ഇങ്ങനെ ആവാനേ കഴിയൂ എന്ന് അദ്ദേഹത്തെ അറിയുന്നവർക്ക് അറിയാത്തതല്ലോ. ഇനി ജന്മദിനാഘോഷത്തിലേക്ക് വരാം. പൂനെ സ്വദേശി ശാന്തനു നായിഡുവാണ് രത്തൻ ടാറ്റയുടെ ജന്മദിനാഘോഷത്തിൽ ഉണ്ടായിരുന്നത്. ടാറ്റ ഗ്രൂപ്പിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ ജനറൽ മാനേജർ കൂടിയാണ് പൂനെ സ്വദേശിയായ ശാന്തനു. സ്വപ്നതുല്യമായ ആ പദവിയിലേക്ക് എത്തിച്ചതാകട്ടെ ശാന്തനുവിന്റെ മൃഗങ്ങളോടുള്ള സ്നേഹവും. എഞ്ചിനീയറിംഗ് ബിരുദധാരിയും ബിസിനസ്സിൽ മാസ്റ്റേഴ്സുമുള്ള ശാന്തനു ഒരിക്കൽ ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങുന്നതിനുള്ള പണം തേടി രത്തൻ ടാറ്റയ്ക്ക് കത്തയച്ചു. വാഹനമിടിച്ച് തെരുവ് നായ്ക്കൾ ദാരുണമായി കൊല്ലപ്പെടുന്നത് തടയാൻ നായ്ക്കളെ കോളർ പോലുള്ള ഉപകരണം ഇടിയിക്കാനുള്ള ആശയം മുൻനിർത്തിയായിരുന്നു ആ കത്ത്. സ്റ്റാർട്ടപ്പിനുള്ള സാമ്പത്തിക സഹായം പ്രതീക്ഷിച്ചയച്ച കത്തിന് നേരിട്ട് കണ്ട് സംസാരിക്കാനുള്ള ക്ഷണമായിരുന്നു രത്തൻ ടാറ്റയുടെ മറുപടി. അപൂർവമായ ഒരു സൗഹൃദത്തിന്റെ തുടക്കം കൂടിയായി അത്. ആ കൂടിക്കാഴ്ച അവസാനിച്ചതാകട്ടെ ടാറ്റയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ ജനറൽ മാനേജറായുള്ള നായിഡുവിന്റെ നിയമനത്തിലും മൃഗസ്നേഹികളായ രണ്ടുപേരുടെ കൂടിക്കാഴ്ചയും പര്യവസാനവും. പിന്നീട് ടാറ്റയുടെ തലപ്പത്തേക്ക് ശാന്തനു എത്തുമെന്നുള്ള കഥകളൊക്കെ പ്രചരിച്ചെങ്കിലും നായിഡു നിഷേധിച്ചു. ഒടുവിൽ രത്തൻ ടാറ്റ വിട പറയുമ്പോൾ ശാന്തനു കുറിച്ചു, ഈ സൗഹൃദത്തിന്റെ ഓർമ്മകൾ എന്നും എന്നിൽ അവശേഷിക്കും. ഗുഡ് ബൈ മൈ ഡിയർ ലൈറ്റ് ഹൗസ്.